റിപ്പയർ എന്നാൽ എന്താണെന്ന് അറിയാമോ? കേടുപാട് സംഭവിച്ച വസ്തുക്കളെ പഴയ സ്ഥിതിയിലാക്കുന്നതിനെയാണ് റിപ്പയർ എന്ന് പറയുന്നത്. പ്ലംബർക്ക് പൈപ്പും മറ്റു വസ്തുക്കളും ഉറപ്പിക്കാനും അഴിച്ചെടുക്കാനും മാത്രം അറിഞ്ഞാൽ പോരാ. ഫോസറ്റുകൾ, മറ്റു ഫിക്സ്ചറുകൾ എന്നിവ റിപ്പയർ ചെയ്യാനും അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഫോസറ്റ് ഉറപ്പിക്കുന്നതും അഴിച്ചെടുക്കുന്നതും എങ്ങനെയെന്ന് പഠിച്ചല്ലോ. ഒരു ബിബ് കോക്ക് റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഇനി പഠിക്കാൻ പോകുന്നു. ഈ അധ്യായത്തിൽ നമ്മൾ ബിബ് കോക്ക് റിപ്പയർ ചെയ്യാൻ ആവശ്യമായ ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്നും റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയെന്നും പഠിക്കും. ആദ്യമായി ജോലി ചെയ്യാൻ ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഒരു സ്ഥലത്ത് എടുത്തു വയ്ക്കുക. റിപ്പയർ ചെയ്യുന്ന ഫോസറ്റിന്റെ തരത്തിനനുസരിച്ച് ഉപകരണങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം. ഒരു ബിബ് കോക്ക് റിപ്പയർ ചെയ്യാൻ അഡ്ജസ്റ്റബിൾ സ്പാനർ, അഡ്ജസ്റ്റബിൾ പ്ലെയർ എന്നിവ വേണം. ചോർച്ചയുള്ള ഒരു ബിബ് കോക്കിന്റെ അറ്റകുറ്റപ്പണി എങ്ങനെ ചെയ്യാമെന്ന് ഇവിടെ നിങ്ങൾ പഠിക്കാൻ പോകുന്നു. ഈ ബിബ് കോക്കിനെ സ്ക്രൂ ഡൗൺ ടാപ്പ് എന്ന് പറയുന്നു. ടാപ്പിന്റെ പിസ്റ്റണിന്റെ മുകൾ ഭാഗത്ത് ചോർച്ചയുണ്ട്. ഫോസറ്റിന്റെ ബോഡിയിലേക്ക് ഷാഫ്റ്റ് പ്രവേശിക്കുന്ന ഭാഗമാണ് പിസ്റ്റൺ. ഫോസറ്റിന്റെ ബോഡിയുടെയും പിസ്റ്റണിന്റെയും ഇടയിലുള്ള വിടവ് അടയ്ക്കുന്നതിന് ടാപ്പിൽ ഒരു റബ്ബർ വാഷറുണ്ട്. ഫോസറ്റിന്റെ സ്പൗട്ടിലും ചോർച്ചയുള്ളതായി കാണാം. ഈ ചോർച്ച നമ്മൾ ആദ്യം അടയ്ക്കാൻ പോകുന്നു. ആദ്യമായി ബോൾ വാൽവ് അടച്ച് ജലവിതരണം നിർത്തുക. ഒരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് വിപരീത ഘടികാര ദിശയിൽ തിരിച്ച് ടാപ്പ് ബോഡിയെ അഴിച്ചെടുക്കുക. പ്ലെയർ ഉപയോഗിച്ച് ടാപ്പിന്റെ അടിവശത്ത് പിടിച്ച് ടാപ്പ് ബോഡിയിൽ നിന്നും പിസ്റ്റൺ അഴിച്ചെടുക്കുക. ഇത് കംപ്രഷൻ വാൽവാണ്. ഇത് റബ്ബർ വാഷർ. ഇതിനെ കംപ്രഷൻ വാഷർ എന്നും പറയുന്നു. കംപ്രഷൻ വാഷറിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ ഇത് മാറ്റിവെക്കേണ്ടതുണ്ട്. കംപ്രഷൻ വാഷർ മാറ്റുന്നതിനായി നട്ട് അഴിക്കുക. എന്നിട്ട് പുതിയ കംപ്രഷൻ വാഷർ ഘടിപ്പിക്കുക. ഒരു അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് നട്ടിനെ ബോൾട്ടിൽ തിരികെ മുറുക്കുക. അതിനുശേഷം കംപ്രഷൻ വാഷറിനെ പിസ്റ്റൺ തന്നിൽ ഉറപ്പിക്കുക. പിസ്റ്റണിന്റെ മുകൾ ഭാഗത്ത് ചോർച്ചയടയ്ക്കാൻ പിസ്റ്റണിന്റെയും ഫോസറ്റിന്റെ ബോഡിക്കും ഇടയിലുള്ള നട്ട് മുറുക്കുക. അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് വേണം മുറുക്കാൻ. ടാപ്പിന്റെ ത്രെഡ് ചെയ്ത അറ്റത്ത് ടെഫ്ലോൺ ടേപ്പ് ചുറ്റുക. ടാപ്പിനെ തിരികെ ജലവിതരണ ലൈനിൽ ഘടിപ്പിക്കുക. അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് മുറുക്കുക. അവസാനം ബോൾ വാൽവ് തുറക്കുക. ചോർച്ച ഉണ്ടോ എന്ന് വീണ്ടും പരിശോധിക്കുക. എവിടെയും ഇപ്പോൾ ചോർച്ചയില്ല. നമ്മൾ പൂർണ്ണമായും ബിബ് കോക്കിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയിരിക്കുന്നു.
ഈ രീതി ഓർമ്മയിൽ ഉണ്ടാവണം. എളുപ്പത്തിൽ റിപ്പയർ ചെയ്യുന്നതിനുള്ള 8 നടപടികൾ. 1. ബോൾ വാൽവ് അടച്ച് ജലവിതരണം നിർത്തുക. 2. അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് ടാപ്പ് അഴിക്കുക. 3. പ്ലെയർ ഉപയോഗിച്ച് ടാപ്പിന്റെ അടിയിൽ പിടിച്ച് ടാപ്പ് ബോഡിയിൽ നിന്നും പിസ്റ്റൺ ഇളക്കുക. 4. കംപ്രഷൻ വാൽവിലെ വാഷറിന്റെ അവസ്ഥ പരിശോധിക്കുക. 5. വാഷറിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വാഷർ മാറ്റിവെക്കുന്നതിന് വഴിയൊരുക്കുന്നതിനു വേണ്ടി നട്ട് ഇളക്കുക. 6. വാഷർ തിരികെ വെച്ചതിന് ശേഷം അഡ്ജസ്റ്റബിൾ സ്പാനർ ഉപയോഗിച്ച് നട്ട് മുറുക്കുക. 7. ടാപ്പ് ബോഡിയിലേക്ക് പിസ്റ്റണിനെ കൂട്ടിച്ചേർക്കുക. 8. ഈയൊരു ചോർച്ച മാത്രമാണുള്ളതെങ്കിൽ ജലവിതരണം വീണ്ടും ആരംഭിക്കാം. പക്ഷെ പിസ്റ്റണിന്റെ മുകളിൽ വേറൊരു ചോർച്ചയുണ്ട്. ആ ചോർച്ച ഫോസറ്റ് മാറ്റിവെച്ചിരിക്കുന്ന സമയത്ത് അടയ്ക്കാവുന്നതാണ്. നടപടി 1. പിസ്റ്റണിന്റെയും ഫോസറ്റ് ബോഡിയുടെയും ഇടയിലുള്ള നട്ട് മുറുക്കുക. 2. ടാപ്പിന്റെ ത്രെഡ് ചെയ്ത അറ്റത്ത് ടെഫ്ലോൺ ടേപ്പ് ചുറ്റുക. എത്ര വട്ടം ഏത് ദിശയിലാണ് ടെഫ്ലോൺ ടേപ്പ് ചുറ്റേണ്ടത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 3. ടാപ്പിനെ വിതരണ പൈപ്പിൽ തിരികെ കൂട്ടിച്ചേർക്കുക. 4. ജലവിതരണം വീണ്ടും തുടങ്ങി ഫോസറ്റിലെ 2 ചോർച്ചകളും അടച്ചു എന്ന് പരിശോധിക്കുക. ജോലി സാമർഥ്യം. ജലവിതരണം നിർത്തുന്നതിന് മുൻപ് വീട്ടിലുള്ള എല്ലാവരെയും വിവരമറിയിക്കുക. വെള്ളം നിർത്തുമ്പോൾ ആരെങ്കിലും ജലം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനാണ് ഇത്. പണി കഴിഞ്ഞു പോകുന്നതിന് മുൻപ് തുണി ഉപയോഗിച്ച് എല്ലാ ഫിക്സ്ചറുകളും തുടച്ചു വൃത്തിയാക്കുക. ഇത് ചെയ്യുന്ന തൊഴിലിനോട് നിങ്ങൾക്കുള്ള ആത്മാർത്ഥത കാണിക്കും. ജോലി കഴിഞ്ഞാലുടൻ ശരീരം കഴുകി വൃത്തിയാക്കുക. ജോലിസ്ഥലം ചിട്ടയോടും വൃത്തിയാക്കിയും വെക്കണം. ശരിയായ ഉപകരണം ഉപയോഗിച്ച് ജോലി എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഫോസറ്റിനും ജലവിതരണ പൈപ്പിനും കേട് സംഭവിക്കാതിരിക്കും. ജോലി കഴിഞ്ഞാലുടൻ ഉപകരണങ്ങൾ മാറ്റിവെക്കുക. അവ തറയിൽ വയ്ക്കരുത്. അതിൽ തട്ടി വീഴാൻ സാധ്യതയുണ്ട്. നനവുള്ള ഭാഗത്ത് ജോലിയെടുക്കുമ്പോൾ തെന്നി വീഴാതിരിക്കാൻ ശരിയായ വിധത്തിലുള്ള ചെരുപ്പ് ധരിക്കുക. പഠനത്തിൽ നിങ്ങൾ കാണിച്ച ആത്മാർത്ഥത മൂലം തീർച്ചയായും നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നതാണ്.